भगवदेवासुदेवाय ओम श्रीं कृष्णाय परब्रह्मणे नमः ओम श्रीरामभद्रानंदाय परमसद्गुरवे रामाय रामभद्राय रामचंद्राय वेदस्य रेखुनाथाय नादाय रेखुनाथाय नादाय सीदयाम्बदये ओम श्री हनुमते नमः ओम श्री सीता देवी नमः इति श्री आरण्यकांडे शबर्याश्रम प्रवेशं समारंभ गंधर्वन एवं चुल्ली मरण्योरनंदर संदुष्टन्मारायोर रामलक्ष्मणन्मारु चारुदचेर्न ശബരിയാശ്രമം അകമ്പുക്കാർ സംഭ്രമത്തോടും പ്രത്യുദ്ധായി താപസി ഭക്രിയ സംബദിച്ചിതു പാദാംബോരുഹം യുഗത്തിങ്കൽ സന്തോഷപൂർണശ്രുനേത്രങ്ങളോടെ അവളും ആനന്ദമുൾക്കൊണ്ടു പാദ്യാർക്യാസനാദികളാലെ പൂജിച്ചു തൽപാദതീർത്ഥാഭിഷേകവും ചെയ്തു ഭോജനത്തിനു ഫലമൂലങ്ങൾ നൽകിയിടിനാൾ പൂജയും പരിഗ്രഹിച്ച് ആനന്ദിച്ചിരുന്നിതു രാജീവനേത്രന്മാരാം രാജനന്ദനന്മാരും അന്നേരും ഭക്തി പൂണ്ടു തൊഴുതു ചെന്നാളവൾ ധന്യയായി വന്നേനഹം ഇന്നു പുണ്യാതിരേകാൽ എന്നുട ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ചേൻ നിന്നെയും പൂജിച്ചു അനേകായിരത്താണ്ടുവാണാർ അന്നു ഞാൻ അവരെയും ശുശ്രൂഷിച്ചിരുന്നിതു പിന്നെ പോയി ബ്രഹ്മപദം പ്രാപിച്ചാർ അവർക്കളും എന്നോട് ചൊന്നാരവർ ഏതുമേ കേതിയാതെ ധന്യേ നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം പന്നകശായി പരൻപുരുഷൻ പരമാത്മാവന്നവതരിച്ചിതു രാക്ഷസവധാർത്ഥമായി നമ്മയും
ധർമ്മത്തെയും രക്ഷിച്ചുകൊള്ളുവാൻ ഇപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൽ വന്ന് ഇരിക്കുന്നു. വന്നീടും ഇവിടേക്കു രാഘവൻ, എന്നാലാവൻ തന്നെയും കണ്ടു. ദേഹത്യാഗവും ചെയ്താലെന്നി വന്നിടുമെന്നാൽ മോക്ഷം നിനക്കും എന്നു നൂനം. വന്നിതൗവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ. നിന്തിരുവടിയുടെ വരവും പാർത്തു പാർത്തു നിന്തിരുവടിയെയും ധ്യാനിച്ചു വസിച്ചു ഞാൻ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ രാമ മഹാപ്രഭു. ശ്രീപാദം കണ്ടുകൊള്ളുവാൻ മദ്ഗുരുഭൂതന്മാരാൻ താപസന്മാർക്കു പോലും യോഗം വന്നീലയല്ലോ. ജ്ഞാനമില്ലാതെ ഹീനജാതിയിൽ ഉള്ള മൂലം ഞാൻ ഇതിനോ ഒട്ടും അധികാരിണി അല്ലയല്ലോ. ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ഞാൻ ഇതിനൊട്ടും അധികാരിണി അല്ലയല്ലോ. വാഗ്മനോ വിഷയം അല്ലാതെ ഒരു ഭവദ്രൂപം കാണാനവകാശം വന്നത് മഹാഭാഗ്യം. തൃക്കഴലിണ കൂപ്പി സ്തുതിച്ചുകൊള്ളുവാനും ഇങ്ങുൾ കമലത്തിൽ അറിയപ്പോക ദയാനിധേ. രാമ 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 രാഘവൻ അത് കേട്ടു ശബരിയോട് ചൊമ്മൻ. ആകുലം കൂടാതെ ഞാൻ പറയുന്നതു കേൾണി. പുരുഷ സ്ത്രീ ജാതി ശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ. ഭക്തി എന്ന് ഭക്തി ഒന്നൊഴിഞ്ഞു മറ്റില്ല കാരണം ഏതും മുക്തി വന്നിടുവാൻ ഇല്ല മറ്റേതുമൊന്നും. തീർത്ഥ സ്നാനാത് തപോദാന വേദ അധ്യയന ക്ഷേത്ര ഉപവാസയാഗാദി അഖില കർമ്മങ്ങളാൽ ഒന്നിനാൽ ഒരുത്തനും കണ്ടു കിട്ടുകയില്ല എന്നെ. മത്ഭക്തി ഒഴിഞ്ഞ് ഒന്നുകൊണ്ടൊരു നാളും ഭക്തി സാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിയിടുവൻ. ഉത്തമേ കേട്ടുകൊൾക മുക്തി വന്നിടുവാനായി. മുഖ്യ സാധനമല്ലോ സജ്ജന സംഘം, പിന്നെ മൽക്കഥ ആലാപം രണ്ടാം സാധനം. മൂന്നാമതും മദ്ഗുണേരണം, പിന്നെ മദ്വജോ വ്യാഖ്യാതൃത്വം. മൽക്കലാജാത ആചാര്യ ഉപാസനം അഞ്ചാമത്. പുണ്യശീലത്വം യമനിയമാദികളോട് മെന്നെ മുട്ടാതെ പൂജിക്ക എന്നുള്ളതാറാമതും. മന്മന്ത്രോ ഉപാസകത്വം ഏഴാമത്. എട്ടാമതും മംഗലശീലേ കേട്ടു ധരിച്ചു കൊള്ളേണം നീ.
സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവദാ മൽഭക്തന്മാരിൽ പാരം ആസ്തിക്കവും സർവ ബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കുകയും സർവലോകാത്മാ ഞാൻ എന്നിപ്പോഴും ഉറക്കയും മത്തത്വ വിചാരം കേൾ. ഒമ്പതാമതും ഭദ്രേ, ചിത്തശുദ്ധിക്ക് മൂലം ആദിസാധനം നൂനം. ഉക്തമായിതോ ഭക്തി സാധനം നവവിധം. ഉത്തമേ, ഭക്തി നിത്യമാർക്കുള്ളു വിചാരിച്ചാൽ തിരിയോനിജങ്ങൾക്കെന്നാകിലും മൂഢന്മാരാം നാരികൾക്കെന്നാകിലും പോരുഷൻ എന്നാകിലും പ്രേമലക്ഷണമയമായ പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനേ മമ തത്വാനുഭൂതിയുണ്ട്. തത്വാനുഭവ സിദ്ധനായാൽ മുക്തിയും വരും. തത്ര ജന്മ നിമിർത്യാ തത്വ അനുഭവ സിദ്ധനായാൽ മുക്തിയും വരും. തത്ര ജന്മനി മർത്യന്നെ ഉത്തമതപോതപോനിധി. ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ. ഭാഗവതാഢ്യേ ഭഗവൽ പ്രിയേ മുനിപ്രിയേ, ഭക്തിയുണ്ടാകൊണ്ട് കാണായി വന്നിതു തവമുക്തിയും അടുത്തിതു നിനക്കു തപോധനേ. ജാനകി മാർഗമറിഞ്ഞിടിൽ നീ പറയണം കേന്നവാ നീതാ സീതാമൽ പ്രിയാമനോഹരി. ഹരി ഓം. രാഘവവാക്യം ഏവം കേട്ടോരു ശബരിയും ആകുലം അകലുമാർ ആദരാൽ ഉരച്ചേതാൾ. സർവവും അറിഞ്ഞിരിക്കും നിൻ തിരുവടിയെ സർവജ്ഞനെന്നാകിൽ ലോകാനുസരണാർത്ഥം ചോദിച്ച മൂലം പറഞ്ഞിടുവൻ. സീതാദേവി ഖേദിച്ചു ലങ്കാപുരി തന്നിൽ വാഴുന്നു നൂനം കൊണ്ടുപോയതു ദശകണ്ഠൻ എന്നറിഞ്ഞാൽ കണ്ടിതു ദിവ്യ ത്രിശ തണ്ടലർ മകളെ ഞാൻ മുമ്പിലമാറു കുറഞ്ഞൊന്നു തെക്കോട്ടു ചെന്നാൽ പമ്പയാം സരസിനെ കാണാം തൽപുരോഭാഗെ പശ്യ പർവതാവരം ഋഷമുഖ്യം തത്ര വിശ്വസിച്ചിരിക്കുന്നു സുഗ്രീവൻ കപിശ്രേഷ്ഠൻ. ബാലിയെ പേടിച്ചു സങ്കേതമായി ആനുദിനം ബാലിക്കും മുനിശാപം പേടിച്ചു ചെന്നു കൂടെ നാലു മന്ത്രികളോടും കൂടെ മാർത്താണ്ഡാത്മജൻ പാലനം ചെയ്യുക. ഭവാൻ അവനെ വഴിപോലെ സഖ്യവും ചെയ്തു കൊൽക സുഗ്രീവൻ തന്നോട്. എന്നാൽ ദുഃഖങ്ങളെല്ലാം തീർന്നു കാര്യവും സാധിച്ചീണം എങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്തു
പാവൽപാദ പങ്കജത്തോടു ചേർന്നു കൊള്ളുവാൻ തുടങ്ങുന്നു. പാർക്കണം മുഹൂർത്ത മാത്രം ഭവാൻ അത്രൈവമേ തീർക്കണം മായ കൃതബന്ധനം ദയാനിധി. ഭക്തി പൂണ്ഡിത്തം ഉക്ത്വാ ദേഹത്യാഗവും ചെയ്തു മുക്തിയും സിദ്ധിച്ചിതു ശബരിക്ക്. അതുകാലം ഭക്തവത്സലൻ പ്രസാദിക്കിൽ ഇന്നവർക്കെന്നിലെത്തിയിടും മുക്തി നിജജാതികൾക്കെന്നാകിലും. പുഷ്കരനേത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്കു ദുഷ്കരമായിട്ടൊന്നും ഇല്ല എന്നു ധരിക്കണം. ഭഗവാനെ രാമാ നാരായണ ഭഗവാൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്കു ദുഷ്കരമായിട്ടൊന്നും ഇല്ല എന്നു ധരിക്കണം. ശ്രീരാമഭക്തി തന്നെ മുക്തി സിദ്ധിപ്പിക്കും. ശ്രീരാമ പാദാംഭോജം സേവിച്ചു കൊള്ളുക നിത്യം. ഓരോരോ മന്ത്ര തന്ത്ര ധ്യാന കർമാദികളും ദൂരെ സന്ധ്യജിച്ചു തൻ ഗുരുനാഥ ഉപദേശാൽ. ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊള്ളുക നിത്യം. ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊൾക്ക നിത്യം. ശ്രീരാമ മന്ത്രം ജപിച്ചിടുക സദാകാലം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ശ്രീരാമനാമം ജപിച്ചിടുക സദാകാലം. ശ്രീരാമചന്ദ്ര കഥ കേൾക്കുകയും ചൊല്ലുകയും ശ്രീരാമഭക്തന്മാരെ പൂജിച്ചുകൊള്ളുകയും ശ്രീരാമമയം ജഗൽ സർവം എന്നുറയ്ക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോട് ഐക്യവും പ്രാപിച്ചിടാം. രാമ രാമ ഇതി ജപിച്ചിടുക സദാകാലം. ഭാമിനി ഭദ്രേ പരമേശ്വരി പത്മേക്ഷണേ ഇത്തം ഈശ്വരൻ പരമേശ്വരിയോട് രാമഭദ്രവൃത്താന്തം അരുൾ ചെയ്തതു കേട്ട നേരം ഭക്തി കൊണ്ട് ഏറ്റം പരവശയായി ശ്രീരാമങ്കൽ ചിത്തവും ഉറപ്പിച്ചു ലയിച്ചു രുദ്രാണിയും. പൈ കിളിപ്പൈതൽ താനും പരമാനന്ദം പൂണ്ടു ശങ്കരാ ശംഭോ പാർവതീപദേ കൈലാസനാഥ ജയിച്ചരുൾ എന്ന് ഇരുന്ന് അരുളിനാൻ ഇതി അധ്യാത്മരാമായണേ ഉമാ മഹേശ്വര സംവാദേ ആരണ്യകാണ്ഡം സമാപ്തം. ഇതേ കിഷ്കിന്ദാകാണ്ഡം സമാരംഭം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തോ ഹനുമൽ സംഗമം. ശാരിക പൈതലേ ചാരുശീലേ വരിക ആരോമലേ കഥാശേഷവും ചൊല്ലു നീ ചൊല്ലുവൻ എങ്കിൽ
അനങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്തു. വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലിൽ ദശരഥ സൂനു കൗസല്യാതനയൻ ആ വരജൻ തന്നോടും പമ്പാസരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ട് അരുളിടിനാൻ ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽഫുല്ല പത്മകൽഹാര കുമുദ നീലോൽപലമണ്ഡിതം ഹംസകാരണ്ഡവ ഷട്പദ കോകില കുക്കുട കോയഷ്ടി സർപ്പ സിംഹ വ്യാക്ര സൂകര സേവിതം പുഷ്പലതാ പരിവേഷ്ടിത പാദ പാദപ സൽഫല സേവിതം സന്തുഷ്ട ജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ടു തണ്ണീർ കുടിച്ച് ഇണ്ടലും തീർത്തു മന്ദം നടന്നിടിനാർ കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഭൂലോക ബാലബാലന്മാർ ഇരുവരും ഋഷ്യമുഖദ്രി പാർശ്വസ്ഥലേ സന്തതം നിശ്വാസമുൾക്കൊണ്ടു വിപ്രലാപത്തൊടു സീതാവിരഹം പൊറാഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആധി കലർന്നു നടന്നടുക്കും വിധവു ഭീതനായി വന്നു ദിനകരപുത്രനു സത്വരം മന്ത്രികളോടും കുതിച്ചു പാഞ്ഞു ഉത്തുംഗമായ ശൈലാഗ്രം ഏറിയിടിനാൻ മാരുതിയോട് ഭയേന ചൊല്ലിയിടിനാൻ ആരീ വരുന്നത് ഇരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗന ധീരന്മാരെത്രയും എന്നു തോന്നും കണ്ടാൽ അഗ്രജൻ ചൊൽകയാൽ എന്നെ ബലാൽ ഇന്നു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലല്ലി വിക്രമം ഉള്ളവർ എത്രയും തേജസ്സാദിക്കുകളൊക്കെ വിളങ്ങുന്നു കാൺക നീ താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപബാണാസി ശസ്ത്രങ്ങളും ഉണ്ടല്ലോ നീ ഒരു വിപ്രവേഷം പൂണ്ട് അവരോട് വായുസുതാ ചെന്നു ചോദിച്ചറിയണം വക്ര നേത്രാലാപഭാവങ്ങൾ കൊണ്ട് അവർ ചിത്തം എന്തെന്നതറിഞ്ഞാൽ വിരവൽ നീ വക്രനേത്ര ആലാപഭാവങ്ങൾ കൊണ്ട് അവർ ചിത്തമെന്ത് എന്നതറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടു നമ്മുടെ ശത്രുക്കളെങ്കിൽ അതല്ല എങ്കിൽ നിന്നുടെ വക്രപ്രസാദ മന്ദസ്മേര സംജയാമിത്രം എന്നുള്ളതും എന്നോട് ചൊല്ലണോ കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ട് അവൻ ബ്രഹ്മചാരി ബ്രഹ്മചാരി വേഷം
ആലംബ്യ സാദരം അഞ്ചസ ചെന്നു നമസ്കരിച്ചിടിനാൻ അഞ്ചനാ പുത്രനും ഭർത്തൃ പാദാംബുജം കണ്ട് അവിലോചനന്മാരായ മാനവ കുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അംഗജൻ തന്നെ ജയിച്ചൊരു കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങൾ ഇരുവരുമാരെ എന്നറിയയാൽ ആ ആഗ്രഹമുണ്ട് അതു നേരെ പറയണം എന്നോട് സാദരോ ശ്രീരാമ ദിക്കുകൾ ആത്മഭാസൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്നു തോന്നുന്നു ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ഭവാന്മാർ എന്നാലോക്യ ചേതസി പാദി സദൈവമേ ഹരേ വിശ്വീകാവീരന്മാരായ യുവാക്കളാം അശ്വനി ദേവകളോ ഹരേ മറ്റതെന്നിയേ വിശ്വൈക കാരണഭൂതന്മാരായോർ വിശ്വൈക കാരണൻഭൂത വിശ്വൈക കാരണഭൂതന്മാരായോർ വിശ്വരൂപന്മാരാം ഈശ്വരന്മാർ നിങ്ങൾ നൂനം പ്രധാന പുരുഷന്മാർ മായയാ മാനുഷ ആകാരേണ സഞ്ചരിക്കുന്നീതു ലീലയ്യ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിനു ഭക്താനാം മഹീതലേ വന്നു രാജന്യ വേഷേണ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ്ണഗുണവാന്മാർ കർത്തം ജഗത്സ്ഥിതി സംഹാര സർഗങ്ങൾ ഉത്യതൗലീലയ നിത്യാസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരെന്നുൾത്താരിൽ ഇന്നു തോന്നുന്നു നിരന്തരം ഓം ശ്രീരാമായ നമ ഓം ശ്രീലക്ഷ്മണായ നമ ഓം സീതാദേവീ നമ ഓം ശ്രീ ഹനുമദേ നമ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതയാം പദയേ നമ ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യത്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി സർവം തവ തിരുപ്പാദേ സമർപ്പയാമി.